കുറഞ്ഞ സമയം കൊണ്ട് 100% ജോലി ഉറപ്പുള്ള ഒരു കോഴ്സ് പഠിക്കുന്നതല്ലേ ബുദ്ധി? എങ്കിൽ സ്വദേശത്തും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിംഗ് കോഴ്സ് തിരഞ്ഞെടുത്ത് ഭാവി സുരക്ഷിതമാക്കാം. അതും എയർ കണ്ടീഷനിംഗ് ആൻഡ് റെഫ്രിജറേഷൻ മേഖലയിൽ 26 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കെബീസ് ടെക്നോളജിയുടെ സംരംഭമായ കെബീസ് അക്കാഡമിയിൽ നിന്ന്. എയർ കണ്ടീഷൻഡ് ഡിജിറ്റൽ ക്ലാസ് റൂം, മോഡേൺ പ്രാക്ടിക്കൽ ലാബ്, 6 മന്ത്സ് സ്റ്റൈപ്പൻഡോട് കൂടി ഫീൽഡ് എക്സ്പീരിയൻസ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത NSTC സർട്ടിഫിക്കറ്റ്, കെബീസ് അക്കാഡമി സർട്ടിഫിക്കറ്റ്, 6 മന്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അഫോർഡബിൾ ഫീ സ്ട്രക്ചർ, കൂടാതെ 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടുകൂടി സ്വദേശത്തും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങൾ. ഇനി വേറെന്ത് ചിന്തിക്കാൻ? ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കൂ. പരിമിതമായ സീറ്റുകൾ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട്.